നമസ്കാരം ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള തീരുമാനങ്ങളാണെന്ന് ഒരിക്കൽ കൂടി ഉറപ്പാവുകയാണ് അത് ആസൂത്രണ ബോർഡിലെ പാർട്ട് ടൈം വിദഗ്ധ സമിതിയിലേക്ക് ഒരു വ്യക്തിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് സന്തോഷ് ജോർജ് കുളങ്കരയാണ് എന്തൊരു മികച്ച തീരുമാനമാണ് ഈ നാട്ടിൽ വികസനം വരണം നാടിന്റെ കാഴ്ചപ്പാടുകൾ മാറണം കേരളത്തിന്റെ സ്വാഭാവികത മാറണം നാട് കാലത്തിനനുസരിച്ച് ഓടിയെത്തണം എന്നതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു തീരുമാനമാണ് കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടിരിക്കുന്നത് അതിന് കൈയടിച്ച് മതിയാവും സന്തോഷ് ജോർജ് കുളങ്കര എന്ന വ്യക്തി എന്തുകൊണ്ട് ആസൂത്രണ ബോർഡിലെ പാർട്ട് ടൈം വിദഗ്ധനായി സെലക്ട് ചെയ്യപ്പെട്ടു എന്നുള്ളത് അദ്ദേഹത്തിന്റെ അനുഭവ പരിജ്ഞാനം മുൻനിർത്തി മാത്രമാണ് സാധാരണഗതിയിൽ സബ്ജക്റ്റ് എക്സ്പേർട്ടുകളെയാണ് ഇത്തരം പാർട്ട് ടൈം വിദഗ്ധരായിട്ട് നിയമിക്കാറുള്ളത് ഈ ആസൂത്രണ ബോർഡ് എന്ന് പറയുന്നത് കേരളത്തിന്റെ വികസനത്തിന് അടുത്ത 5 വർഷത്തിൽ ഏതൊക്കെ തരത്തിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളണം എന്ന് സംബന്ധിച്ച മന്ത്രിമാരും വിദഗ്ധന്മാരും ഉൾപ്പെടുന്ന ഒരു സമിതിയാണ് 1950ൽ രാജ്യത്താകമാനം ഇത്തരത്തിൽ ഒരു ആസൂത്രണ ബോർഡ് കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാനത്ത് 1967ൽ ഈ ബോർഡ് രൂപീകരിക്കുന്നത് ആസൂത്രണ ബോർഡ് കേരളത്തിന്റെ വികസനം ഏത് മാതൃകയിൽ വേണം അത് കൃഷി ആയിക്കോട്ടെ വ്യവസായികമായിക്കോട്ടെ അത് സമൂഹവുമായി ബന്ധപ്പെട്ട ഏത് കാര്യങ്ങളിലായിക്കോട്ടെ വികസനങ്ങൾ ഏതൊക്കെ തരത്തിൽ നടപ്പാക്കണം എന്നത് സംബന്ധിച്ച് കൂടിയാലോചനകൾ നടത്താനും അതിന് അഭിപ്രായം കൊടുക്കുവാനും അതിൽ ഏതൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്യണം ഏതൊക്കെ പുതിയ ഇന്നൊവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മുൻപിൽ വയ്ക്കണം എന്നത് സംബന്ധിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും അതിനെ പ്രാവർത്തികമാക്കുവാൻ ചെയ്യുകയുമാണ് ഈ പറയുന്ന ആസൂത്രണ ബോർഡ് മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള ഒരു ബോർഡാണ് ആ ബോർഡിലേക്ക് സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലൊരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം ഈ അടുത്ത് ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യാൻ പോകുന്ന ഇന്ത്യയിലെ ഏക വ്യക്തിയായിട്ട് പേരെടുത്ത ഒരു വ്യക്തിയായിരുന്നു ഈ അടുത്ത ദിവസങ്ങളിൽ മാധ്യമ വാർത്ത വന്നിരുന്നു അത് പോരാഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ സഫാരി ചാനൽ അതിൽ സഞ്ചാരം പരിപാടികളിലൂടെ ലോകത്തിന്റെ ഓരോ സംസ്കാരവും അവിടുത്തെ പൈതൃകവും അവിടുത്തെ കലകളും അത് സംരക്ഷിക്കപ്പെടുന്ന രീതിയും അത് ഏതൊക്കെ തരത്തിൽ നമ്മുടെ നാട്ടിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടണം എന്നത് സംബന്ധിച്ച് പലപ്പോഴും പല അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹത്തെ പോലൊരു വ്യക്തിയുടെ അനുഭവ പരിജ്ഞാനത്തെ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ സർക്കാർ തീരുമാനിച്ചത് എന്തുകൊണ്ടും ശ്ലാഘനീയമായ തീരുമാനമാണ് അത് സർക്കാർ നേരിട്ടെടുത്തിട്ടുള്ള തീരുമാനമാണെങ്കിൽ ആ തരത്തിലുള്ള ഒരാളുടെ അറിവുകൾ ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് ശ്ലാഘിക്കാതിരിക്കാൻ കഴിയുക മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലെടുത്ത ഈ തീരുമാനം വരുന്ന 5 വർഷം ആസൂത്രണ ബോർഡ് ഒരു ദിശാബോധമുള്ള രീതിയിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട് അത് വിദഗ്ധരടങ്ങുന്ന പാനലിൽ സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലൊരു വ്യക്തിക്ക് അദ്ദേഹം പല ലോകങ്ങളും സഞ്ചരിച്ച് കണ്ടതും അനുഭവിച്ചറിഞ്ഞതുമായ ഒരുപാട് കാര്യങ്ങൾ ഈ സംസ്ഥാനത്തിന്റെ പല പുരോഗതികൾക്കും വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ് ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ അനുഭവ പരിജ്ഞാനം ടൂറിസം മേഖലയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ മന്ത്രി മുഹമ്മദ് റിയാസ് ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം ഒരു ഇന്റർവ്യൂ ആക്കി അല്ലെങ്കിൽ ഒരു അഭിമുഖമാക്കി ചിത്രീകരിച്ചതിന് ശേഷം ഈ നാടിന്റെ മുന്നിൽ സമർപ്പിച്ചിരുന്നു അദ്ദേഹം പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഈ നാട് കേട്ടതാണ് എത്രമാത്രം ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് 3 ജില്ലകളോ 4 ജില്ലകളോ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്ന നമ്മുടെ ടൂറിസം മേഖലയെ സംസ്ഥാനത്തുടനീളം ഒരു ഹബ്ബാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് അവിടുത്തെ ജനങ്ങളുടെ കൂടി അഭിപ്രായം ശേഖരിച്ച് അവിടെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്ന മേഖലകളെ ഒരു ടൂറിസം ഹബ്ബാക്കി അതിനുവേണ്ടി പ്രത്യേക ആപ്പ് രൂപീകരിച്ച് അതിലൂടെ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന വിദേശികളെ ഉപയോഗിച്ച് അവരെ ഈ നാടിന്റെ ടൂറിസ്റ്റ് പ്രൊമോട്ടർമാരാക്കണമെന്ന തരത്തിൽ അദ്ദേഹം നൽകിയ ഉപദേശങ്ങൾ ഈ നാട് കേട്ടതാണ് അപ്പോൾ തന്നെ നമ്മുടെ നാടിന് പരിചിതമല്ലാത്ത പുതിയ പുതിയ ആശയങ്ങൾ സന്തോഷ് ജോർജ് കുളങ്ങരയിൽ ഉണ്ട് എന്ന് ഈ നാട് മനസ്സിലാക്കിയതാണ് അത് കൃത്യമായി സർക്കാരും കണ്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഇത്രത്തോളം വളരെ കീ പോസ്റ്റിലേക്ക് കൊണ്ടുവരാൻ തീരുമാനമെടുക്കുന്നത് ഈ നാടിന് ഗുണകരമല്ല എന്ന് ആരും പറയത്തില്ല ഇത്തരം തീരുമാനങ്ങളാണ് ഒരു സർക്കാരിൽ നിന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇത്തരം വ്യക്തിത്വങ്ങളെയാണ് ഇത്തരത്തിൽ ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള ഓരോ കീ പോസ്റ്റുകളിൽ ഇരുത്തേണ്ടത് അതായത് ഈ ഒരാളുടെ പ്രാഗൽഭ്യം എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റുകളിലല്ല അയാളുടെ അനുഭവങ്ങളിലും അയാളുടെ പ്രവൃത്തികളിലും അയാളുടെ സംസാരത്തിലും ഉണ്ടാകും എന്താണ് വ്യക്തി എന്നുള്ളത് സംബന്ധിച്ച് അത് വെറും വർത്തമാനം മാത്രമാണെങ്കിലും വലിയ പ്രശ്നമാണ് പക്ഷെ അങ്ങനെയല്ല സഞ്ചാരം എന്ന പരിപാടിയിലൂടെ അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ നാട്ടിൽ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്നത് സംബന്ധിച്ച് അത് ഈ നാടിനെ ഏതൊക്കെ തരത്തിൽ പ്രയോജനപ്പെടുത്തണമെന്ന് അധികാരികൾ കൂടി ചിന്തിച്ചപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയെ ഈ പറയുന്ന ആസൂത്രണ ബോർഡിന്റെ ഭാഗമാക്കിയാൽ കേരളത്തെ സംബന്ധിച്ച് വരുന്ന 5 വർഷക്കാലത്തിൽ ഏതൊക്കെ തരത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ് ഒന്നാമത് കൊറോണ പോലൊരു പാൻഡമിക് കാലഘട്ടത്തിൽ സമഗ്ര മേഖലയും ഒരു പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടമാണ് പ്രത്യേകിച്ച് ടൂറിസം മേഖലയായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് മേഖലകളായിക്കോട്ടെ
അപ്പോ ഏതൊക്കെ മേഖലയിൽ നമുക്ക് ഉത്തേജക പാക്കേജ് കൊണ്ടുവരാം പുതിയ ഇന്നവേറ്റീവ് ഐഡിയാസിലൂടെ ജനങ്ങളെ ഇതിലേക്ക് ആകർഷിക്കാമെന്നത് സംബന്ധിച്ച് സർക്കാർ ഉദ്യോഗസ്ഥർക്കാലും ഇത്തരം വ്യക്തികൾക്കായിരിക്കും കൂടുതൽ നല്ല ഉപദേശങ്ങൾ സർക്കാരുകൾക്ക് നൽകാൻ കഴിയുന്നത് അതുകൊണ്ട് സന്തോഷ് ജോർജ് കുളങ്ങരെ പോലെ ഒരു വ്യക്തി വന്നത് ആസൂത്രണ ബോർഡിൽ ഒരു പുതിയ കാലഘട്ടത്തിന് തുടക്കം കുറിക്കുമെന്ന് തന്നെ പറയാൻ കഴിയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ കേൾക്കണം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഈ നാട്ടിൽ നടപ്പാക്കാൻ ശ്രമിച്ചാൽ ഒരു പരിധി വരെ ഈ നാട്ടിൽ കുറേ കാലമായി കേട്ടുകൊണ്ടിരിക്കുന്ന വികസന മുരടിപ്പ് എന്നുള്ള ആ പേര് ദോഷത്തെ ഒഴിവാക്കാൻ കഴിയുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണെന്ന് ഈ തീരുമാനം സൂചിപ്പിക്കുന്നുണ്ട്